വബറകാതുഹു ഇൻഷാ അല്ലാഹ്. ദിവസവും ചൊല്ലി വരാറുള്ള ഹദ്ദാദ് റാത്തീബിലേക്ക് പ്രവേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. إلى حضرة نبينا وشفيعنا وحبيبنا وسيدنا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون. أولئك على هدى من ربهم وأولئك هم المفلحون. وإلهكم إله واحد لا إله إلا هو الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض. من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء. وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. لله ما في السماوات وما في الأرض وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله ويغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت. ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد
يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له، له الملك وله الحمد، يحيي ويميت وهو على كل شيء قدير. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله وبحمده سبحان الله العظيم. سبحان الله وبحمده سبحان الله العظيم. سبحان الله وبحمده سبحان الله العظيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. اللهم صل على محمد، اللهم صل عليه وسلم. اللهم صل على محمد، اللهم صل عليه وسلم. اللهم صل على محمد، اللهم صل عليه وسلم. أعوذ بكلمات الله التامات من شر ما خلق. أعوذ بكلمات الله التامات من شر ما خلق. أعوذ بكلمات الله التامات من شر ما خلق. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. رضينا بالله ربا وبالإسلام دينا وبمحمد نبيا. رضينا بالله ربا وبالإسلام دينا وبمحمد نبيا. رضينا بالله ربا وبالإسلام دينا وبمحمد نبيا. بسم الله والحمد لله الخير وشر بمشيئة الله. بسم الله والحمد لله الخير وشر بمشيئة الله. بسم الله والحمد لله الخير وشر بمشيئة الله. آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا. آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا. آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا. يا ربنا واعف عنا وامحو الذي كان منا. يا ربنا واعف عنا وامحو الذي كان منا. يا ربنا واعف عنا وامحو الذي كان منا. يا ذا الجلال والإكرام متنا على دين الإسلام. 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 يا ذا الجلال والإكرام أمتنا على دين الإسلام. يا ذا الجلال والإكرام أمتنا على دين الإسلام. يا ذا الجلال والإكرام أمتنا على دين الإسلام. يا قوي يا متين اكف شر الظالمين.
يا قوي يا متين اكفر شر الظالمين يا قوي يا متين اكفر شر الظالمين أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا فاعلم أنه لا إله إلا الله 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 محمد رسول الله صلى الله عليه وسلم شرفا وكرما ومجدا وعظما ورضي الله تعالى عن أهل بيته الطيبين الطاهرين وصحاب الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين لهم بإحسان إلى يوم الدين وعلينا معهم وفيهم برحمتك يا أرحم الراحمين بسم الله الرحمن الرحيم قل هو الله أحد
الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. للسيد الفقيه مقدم الشيخ محمد بن علي باعلبي وأصوله وفروعه وكافة ساداتنا آل باعلبي. إن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدين والدنيا والآخرة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ثم إلى حضرة أرواح جميع ساداتنا صوفية أينما كانوا حلت أرواحهم بأن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم ويلحقنا بهم في لطف وخير وعافية. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. لصاحب راتب الكبير القطب الشهير الحبيب عبد الله بن علب الحداد باعلبي وأصوله وفروعه بأن الله يعلي درجاته في الجنة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. لكافة عباد الله الصالحين ولوالدينا ولكافة المسلمين. إن الله يغفر لهم ويرحمهم ويسكنهم في الجنة ويصلح أمور المسلمين ويكفيهم شر المؤذين ويتقبل منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت بخير لطف وعافية. وإلى حضرة نبينا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين. آمين. الحمد لله، الحمد لله، الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد وآله وأهل بيته وسلم. اللهم إنا نسألك اللهم إنا نسألك بحق الفاتحة المعلمة وسبع المثاني أن تفتح لنا كل خير، وأن تتفضل علينا بكل خير، وأن تجعلنا من أهل الخير، وأن تعاملنا يا مولانا معاملتك لأهل الخير، وأن تحفظنا في أدياننا وأنفسنا وأهلينا وأولادنا وصحابنا من كل محنة وفتنة وبؤس وضير، إنك ولي لكل خير ومتفضل بكل خير ومعد لكل خير، يا أرحم الراحمين، يا أرحم الراحمين، يا أرحم الراحمين. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. يا عالم السر منا لا تهتك ستر عنا، وعافنا واعف عنا وكن لنا حيث كنا. يا عالم السر منا لا تهتك ستر عنا، وعافنا واعف عنا وكن لنا حيث كنا. يا رب هيئ لنا من أمرنا رشدا، واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا، واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا، واجعل معونتك الحسنى لنا مددا. يا حي يا قيوم أحيي القلوب تحيا، واصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم أحيي القلوب تحيا، واصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم أحيي القلوب تحيا، واصلح لنا الأعمال في الدين والدنيا. صلى الله على محمد، صلى الله عليه وسلم، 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 صلى الله على محمد، صلى الله عليه وسلم،
صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم. الله سبحانه وتعالى നാം ചൊല്ലിയ ഹദ്ദാദ് റാത്തീബുകൾ ഖബൂൽ ചെയ്യട്ടെ. ഇതിൻ്റെയൊക്കെ വിസ്മയ സ്വഭാവം മുത്തുനബിയുടെ ഹളറത്തിലേക്ക് അമ്പിയാക്കൾ, ഔലിയാക്കൾ, ഷഹദാക്കൾ, മഹാന്മാരായ ബദരീങ്ങളോടൊക്കെ ഹളറത്തിലേക്ക് എത്തിക്കുമാറാകട്ടെ. അതുപോലെ വയസ്സിൽ പങ്കെടുത്ത ആരൊക്കെയുണ്ടോ, നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആരെല്ലാം ഉണ്ടോ അവിടെ എല്ലാവരുടെയും ഖബറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷം നൽകുമാറാകട്ടെ. ഖബർ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. സ്വർഗീയ പൂന്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഖസിയത്തുൽ ബുർദയിലെ രണ്ടാമത്തെ ഫസ്ലാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു ഖബൂൽ ചെയ്യട്ടെ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه. الحمد لله منشئ الخلق من عدم ثم الصلاة على المختار في القدم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فإن أمارتي بالسوء متى علت من جهلها بنذير الشيب والهرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ولا أعدت من الفعل الجميل قراء ضيف ألم برأسي غير محتشم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. لو كنت أعلم أني ما أوقره كتمت سرا بدا لي منه بالكتم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فولي برد جماهم من غوايتها كما يرد دماء الخيل باللجوم. مولاي صل وسلم
دائما أبدا على حبيبك خير الخلق كلهم من لي برد دماهم من غواياتها كما يرد دماء الخيل من لجوم فلا ترم بالمعاصي كسر شهوتها إن الطعام يقال بالشهوة النهيم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. والنفس كالطفل إن تهمله شب على حب الرضاع وإن تفتمه ينفطم مولاي صل وسلم دائما أبدا على حبيبك خير للخلق كلهم فاصرف هواها وحاذر أن توليه إن الهوى ما تبع لا يصبي أو يصيبي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فاصرف هواها وحذر أن توليه إن الهوى ما تولى يصبي أو يصيبي وراعيها وهي في الأعمال سائمة وإن هي استحلت المرعى فلا تصيبي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم كم حسنت لذة للمرء قاتنة من حيث لم يدري نفس ما في الدسم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم واخشى الدسائس من جوع ومن شبع فرب مخمصة شر من التهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم واستفرغ الدمع من عين قد امتلأت من المحارم والزم حمية الندم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وخالف النفس والشيطان وعصيهما وإنهما محلا كالنصح فاتهمي مولاي صل وسلم
دائما أبدا على حبيبك خير الخلق كلهم ولا تطع منهما خصما ولا حكما قد فأنت تعرف كيد الخصم والحكم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ولا تطع أستغفر الله من قول بلا عمل لقد نسبت به نسلا الذي أعقبي مولاي صل وسلم دائما أبدا على حبيبك خير للخلق كلهم أمرتك الخير لكن ما أتمرت به وما استقمت فما قولي لك استقيمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ولا تزودت قبل الموت نافلة ولم أصلي سوى فرض ولم أصوم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي آت المنى بحق سيدنا محمد صاحب الآيات والحكم يا رب سيدنا خير الورى سندا حسن مقاصدنا ذا الجود والكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم اللهم صل وسلم وبارك عليه ഇൻഷാ അല്ലാഹ് 70,000 മലക്കുകൾ നമുക്ക് വേണ്ടി പൊറുക്കലിനെ തേടാൻ നേരം വെളുക്കുന്നത് വരെ പൊറുക്കലിനെ തേടിക്കോളും ഇൻഷാ അല്ലാഹ്. ഒറ്റ സെക്കൻഡ് സോറി 30 സെക്കൻഡ് മതി ഇൻഷാ അല്ലാഹ്. എല്ലാവരും ലൗ അൻസൽനാ ഹാദൽ ഖുർആന എന്നുള്ള ആ മൂന്ന് അവസാനത്തെ സൂറത്തുൽ അഹ്സനിലെ അവസാനത്തെ 3 ആയത്ത് എല്ലാവരും ഓതുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമാറാകട്ടെ. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم أعوذ بالله السميع العليم من الشيطان الرجيم أعوذ بالله السميع العليم من الشيطان الرجيم أعوذ بالله السميع العليم من الشيطان الرجيم بسم الله الرحمن الرحيم لو أنزلنا هذا القرآن على جبل لرأيته خاشعا متصدعا من خشية الله وتلك الأمثال نضربها
الناس لعلهم يتفكرون هو الله الذي لا إله إلا هو عالم الغيب والشهادة هو الرحمن الرحيم هو الله الذي لا إله إلا هو الملك القدوس السلام المؤمن المحيمن العزيز الجبار المتكبر سبحان الله عما يشركون هو الله الخالق البارئ المصور له الأسماء الحسنى يسبح له ما في السماوات والأرض وهو العزيز الحكيم صدق الله العظيم إن شاء الله الله سبحانه وتعالى قبول ചെയ്യുമാറാകട്ടെ ആമീൻ الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا اللهم صل على سيدنا محمد وعلى آل سيدنا محمد الحمد حمدا كثيرا طيبا مباركا فيه على كل حال يا ربنا لك الحمد كما ينبغي لجلالك وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى اللهم صل على سيدنا محمد وعلى آل سيدنا محمد اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق وناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم أرحمنا يا راج سيدايا مالك الجباراയ ഖാലിഖായ റാസിഖായ അല്ലാഹ് ഞങ്ങൾ ചൊല്ലിയ ഹദ്ദാദ് റാത്തീബ് ഖസീദത്തുൽ ബുർദ എല്ലാം ഞങ്ങളിൽ നിന്ന് എല്ലാ തെറ്റുകളും കുറവുകളും അക്ഷരപ്പിഴവുകളും അദബുകേടുകളും എല്ലാം നീ വിട്ടു പുറത്തു മാഫാക്കി ഞങ്ങളിൽ നിന്ന് നീ പരിപൂർണമായി നീ സ്വീകരിക്കണം അല്ലാഹ് അല്ലാഹുവേ ഇതിനൊക്കെ മിസ്ലു സവാബ് ഹബീബായ തങ്ങളുടെ ഹളറത്തിലേക്ക് അമ്പിയാക്കൾ ഔലിയാക്കൾ ശുഹദാക്കൾ ബദരീങ്ങളുടെയൊക്കെ ഹളറത്തിലേക്ക് റബ്ബേ നീ എത്തിക്കണം അല്ലാഹ് അല്ലാഹുവേ അതുപോലെ ആരൊക്കെ ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ സഹോദര സഹോദരിമാർ അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് പലവരും മൺമറഞ്ഞു പോയവരുണ്ട് മരണപ്പെട്ടു പോയവരുണ്ട് അവരുടെ എല്ലാവരുടെയും ഖബറിൽ റബ്ബേ ഇതിനൊക്കെ മിസ്ൽ സവാബ് നീ എത്തിക്കണം അല്ലാഹ് അല്ലാഹുവേ ഖബർ നീ സന്തോഷത്തിലാക്കണം അല്ലാഹ് ഖബർ നീ വിശാലമാക്കണേ അല്ലാഹ് സ്വർഗീയ പൂന്തോപ്പാക്കണേ അല്ലാഹ് അവരെയും ഞങ്ങളൊക്കെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ തങ്ങളോടൊപ്പം നീ ഒരുമിച്ച് കൂട്ടിത്തരണം അല്ലാഹ് അല്ലാഹുവേ ഞങ്ങളുടെ മരണസമയം നീ നന്നാക്കി തരണം അല്ലാഹ്
അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ തങ്ങളുടെ സുന്ദരമായ പൂമുഖം കണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന നിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങളെ മുഴുവൻ ആളുകളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹുവേ, ചെയ്തു പോയ ദോഷങ്ങളൊക്കെ നീ പുറത്തു തരണേ അതിൽ അറിഞ്ഞ് ചെയ്ത തെറ്റുകളുണ്ട്, അറിയാതെ ചെയ്തു പോയ തെറ്റുകളുണ്ട്, ആരും കാണാതെ രഹസ്യമായി ചെയ്തു പോയ തെറ്റുകളുണ്ട്, പരസ്യമായി ചെയ്തു പോയ തെറ്റുകളുണ്ട്. അല്ലാഹുവേ, അത് കാറുകളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ടവര്, ജ്യേഷ്ഠാനുജന്മാർ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കള്, ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ സഹോദര സഹോദരിമാര്, ഭാര്യസന്താനങ്ങള്, കൂട്ടുകുടുംബങ്ങള്, ബന്ധുമിത്രാദികള്, ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവര്, ഞങ്ങളെ സ്നേഹിക്കുന്നവര്, അങ്ങനെ തുടങ്ങി ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ പുറത്തു തരണേ റഹ്മാനെ. സർവ പാപങ്ങളും റബ്ബേ നീ വിട്ടുപുറത്ത് നീ മാഫാക്കി തരണം ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ എത്ര ആയുസ്സുണ്ടെന്ന് ഞങ്ങൾക്കൊരാൾക്ക് പോലും അറിയില്ല. അല്ലാഹുവേ, ഉള്ള ആയുസ് നിന്റെ പൊരുത്തത്തിലായിക്കൊണ്ട് സർവ തെറ്റുകളിൽ നിന്നും മാറി നിന്നുകൊണ്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം മരിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും ആ പുണ്യമാക്കപ്പെട്ട മദീനയിലൊന്നെത്താൻ, പരിശുദ്ധമായ ഈ മക്കത്തുൽ മുകറമയിൽ എത്തി മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാൻ, മദീന സിയാറത്ത് ചെയ്യാൻ അല്ലാഹുവേ നീ തൗഫീഖ് നൽകണം സ്വർഗം പ്രതിഫലമായി ലഭിക്കുന്ന ആ ഹാജിമാരുടെ വിഭാഗത്തിൽ സാധുക്കളായ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹുവേ, ഞങ്ങൾ ചെയ്യുന്ന മുഴുവൻ സൽക്രമങ്ങളും സർവ പ്രവർത്തനങ്ങളും റബ്ബേ നീ ഖബൂൽ ചെയ്യണേ ചെയ്യുന്ന അമലുകളിൽ ഒരുപാട് ന്യൂനതകളുണ്ട്, ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ട്, പിഴവുകളുണ്ട്. ഗഫാറും റഹീമുമായ അതൊക്കെ നീ വിട്ടുപുറത്തു മാഫാക്കി ഞങ്ങളിൽ നിന്ന് പരിപൂർണമായി സ്വീകരിക്കണം നിന്റെ ഇഷ്ടദാസന്മാരുടെ സ്വാലിഹീങ്ങളുടെ ആ ഇബാദത്തുകളുടെ അമലുകളുടെ കൂടെ സാധുക്കളായ ഞങ്ങളെ മുഴുവൻ ആളുകളുടെയും അമലുകളും നീ ഉൾപ്പെടുത്തണേ നീ സ്വീകരിക്കണം അല്ലാഹുവേ. അതുപോലെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് പറഞ്ഞവരുണ്ട്, വിവാഹം ശരിയാവാൻ പറഞ്ഞവര്, ജോലി സംബന്ധമായി പറഞ്ഞവര്, ശമ്പളം കിട്ടാത്തവര്, അങ്ങനെ തുടങ്ങി ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, അത് കാറുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, എല്ലാ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. ഹാർട്ടിന്റെ ഇടിപ്പ് കൂടുതലാണെന്ന് മെഡിക്കേഷൻ കാണുന്നെന്ന് ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത സഹോദരന് അല്ലാഹുവേ, അത് കാറുകളുടെ ബർക്കത്ത് കൊണ്ട്, ബുറുദയുടെ ബർക്കത്ത് കൊണ്ട് നീ ശിഫ നൽകണം എല്ലാം നീ നോർമലാക്കണം ഞങ്ങളിൽ പലവരും രോഗികളാണ്, ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, ശാരീരികമായ എന്തെല്ലാം അസ്വസ്ഥതകളുണ്ടെങ്കിലും ബുറുദയുടെ ബർക്കത്ത് കൊണ്ട്, സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട്, നിന്റെ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് എല്ലാം നീ നോർമലാക്കണം ഡിസ്കിന്റെ വേദന കൊണ്ട് പ്രയാസപ്പെടുന്നവര്, ഡയാലിസിസ് ചെയ്യുന്നവര്, അതുപോലെ മൈഗ്രെയിന്റെ പ്രശ്നം പറഞ്ഞവര്, ഊരക്ക് വേദന പറഞ്ഞവര്, ജോലിക്കിടയിൽ അപകടം പറ്റി ശാരീരികമായി വല്ലാതെ പ്രയാസപ്പെടുന്നവര്, അല്ലാഹുവേ നീ ശിഫ നൽകണം അല്ലാഹുവേ, ഞങ്ങൾക്ക് ഒരാൾക്കും വലിയ തോതിലുള്ള രോഗങ്ങൾ തന്ന് നീ പരീക്ഷിക്കല്ല റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ ഈമാനി റഹ്മാനെ, ഈമാനും തഖ്വയും റബ്ബേ നീ ഏറ്റി തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മനസ്സ് നീ നന്നാക്കി തരണം
അല്ലാഹുവേ മോശമായ പ്രവർത്തനങ്ങളിൽ നിന്ന്, ദുർചിന്തകളിൽ നിന്ന്, നിനക്കിഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് അല്ലാഹുവേ ഞങ്ങളൊക്കെ നീ റഹ്മാനെ നന്മകൾക്കുള്ള ഞങ്ങളെ ഹൃദയം നീ അടുപ്പിക്കണം അല്ലാ. അല്ലാഹുവേ തിന്മകളെ തൊട്ട് നീ വിദൂരത്താക്കണേ അല്ലാ. ഹൃദയം മനസ്സ് നീ നന്നാക്കി തരണേ അല്ലാ. ഗീബത്തിനെ തൊട്ട് നീ കാക്കണേ അല്ലാ. നമീമത്തിനെ തൊട്ട് നീ കാക്കണം റഹ്മാനെ. ചെയ്ത സർവ്വ അമലുകളും കാർന്ന് തിന്നുന്ന ഗീബത്തിനെ തൊട്ട് നമീമത്തിനെ തൊട്ട് റബ്ബേ ഞങ്ങൾ എല്ലാവരെയും റബ്ബേ നീ കാക്കണേ അല്ലാ. ഹൃദയം നീ നന്നാക്കി തരണേ അല്ലാ. കിബിറില്ലാത്ത, ഹസദില്ലാത്ത, ഉജ്ബില്ലാത്ത, റിയാ ഇല്ലാത്ത, ഒരാളോട് വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത, പകയില്ലാത്ത മനസ്സിന്റെ ഉടമകളാക്കി ഞങ്ങളെ നീ മാറ്റിത്തരണേ അല്ലാ. ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നതിനെ തൊട്ട്, ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന വാക്കുകളെ തൊട്ട്, പ്രവൃത്തികളെ തൊട്ട്, നോട്ടങ്ങളെ തൊട്ട്, പിടുത്തങ്ങളെ തൊട്ടൊക്കെ റബ്ബേ നീ കാക്കണം റഹ്മാനെ. അല്ലാഹുവേ മക്കളില്ലാതെ പറഞ്ഞവര് ഹൈറായ മക്കളെ നീ നൽകണം റഹ്മാനെ. ഞങ്ങൾക്കുള്ള മക്കളെ നീ സ്വാലിഹീങ്ങളായ മക്കളാക്കി തരണം റഹ്മാനെ. അല്ലാഹുവേ ഗർഭിണികളായ സഹോദരിമാര് പറഞ്ഞവരുണ്ട്, നീ സുഖപ്രസവം നൽകണേ അല്ലാ. പൂർണ്ണ ആരോഗ്യമുള്ള അംഗവൈകല്യമില്ലാത്ത നല്ല മക്കളെ നീ നൽകണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങൾ മക്കള് കാരണം സന്തോഷിക്കുന്ന മാതാപിതാക്കളുടെ കൂട്ടത്തില് അല്ലാഹുവേ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. മക്കള് കാരണം ഒരാളുടെ മുന്നിലും തലകുനിക്കേണ്ട അവസ്ഥ നീ വരുത്തല്ല റബ്ബേ. സാഹിരീകളുടെ സിഹ്റിൽ നിന്ന്, ചതിയന്മാരുടെ ചതിയിൽ നിന്ന്, മറ്റുള്ളവരുടെ കണ്ണേറിൽ നിന്ന്, അസൂയാലുക്കളുടെ അസൂയകളിൽ നിന്ന്, ഏഷണിക്കാരുടെ ഏഷണയിൽ നിന്ന്, അങ്ങനെ തുടങ്ങിയ എല്ലാ ആഫത്തുകളിൽ നിന്നും, മുസീബത്തുകളിൽ നിന്ന്, പൈശാചികമായ ശർറിൽ നിന്ന്, ആവേറിൽ നിന്നൊക്കെ ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും റബ്ബേ നീ കാക്കണം റഹ്മാനെ. ഒരു കെണിവലകളിൽ നീ പെടുത്തല്ല റഹ്മാനെ. മാലികുൽ ജബ്ബാറായ രാജാധിരാജനായ റബ്ബേ, ഞങ്ങൾ ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകള്, സഹോദരന്മാര്, സഹോദരിമാര് ഒരുപാട് പ്രതീക്ഷകളോടെ, ഒരുപാട് നല്ല ഉദ്ദേശത്തോടെ പങ്കെടുക്കുന്നവരുണ്ട്. അല്ലാഹുവേ ഓരോരുത്തരുടെയും മനസ്സിൽ ഒരുപാട് ഹലാലായ ഉദ്ദേശങ്ങളുണ്ട്, ഒരുപാട് ഹലാലായ മുറാദുകളുണ്ട്. അല്ലാഹുവേ എല്ലാം നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാം നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. ഓരോരുത്തരുടെയും മനസ്സ് കാണുന്ന റബ്ബേ, അവരുടെ മനസ്സിലുള്ള വിഷമങ്ങള്, പ്രയാസങ്ങള്, ദുഃഖങ്ങള്, സങ്കടങ്ങള്, പ്രതിസന്ധികള്, തടസ്സങ്ങള്, വേവലാതികള് എല്ലാം അറിയുന്ന റബ്ബേ, എന്ത് ഹലാലായ മുറാദുകൾ വെച്ചുകൊണ്ടാണോ പങ്കെടുക്കുന്നത് അത് നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ആ മനസ്സുകളിൽ നീ സന്തോഷം നൽകണം അല്ലാ. ടെൻഷനുകൾ നീ മാറ്റിക്കൊടുക്കണം റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നീ കരകയറ്റണം റഹ്മാനെ. അനുഭവിക്കുന്ന എല്ലാ ശാരീരികവും മാനസികവുമായി എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ അതൊക്കെ നീ അത് കാറുകൊണ്ട് ബർക്കത്തുകൊണ്ട് അല്ലാ വളരെ പെട്ടെന്ന് നീ പരിഹാരം കാണിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ ഒരുപാട് പ്രതീക്ഷയോടെ പങ്കെടുക്കുന്നവരാണ് അല്ലാഹുവേ. ഒരു ദിവസം പോലും മുടങ്ങാതെ പല നിലക്കും ചൊല്ലുന്നവരുണ്ട്, ഹദ്ദാദ് മുടങ്ങാതെ പങ്കെടുക്കുന്നവരുണ്ട്, ഒരു ദിവസവും പോലും മുടങ്ങാതെ ഹദ്ദാദ് കൊണ്ട് നടക്കുന്നവരുണ്ട്. അല്ലാഹുവേ അത് കാറുകൊണ്ട് ബർക്കത്ത് കൊണ്ട് എല്ലാ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. വലിയ പരീക്ഷണങ്ങൾ നേരിടാനുള്ള കഴിവ് സാധുക്കളായ ഞങ്ങൾക്കില്ല നാഥാ. ഞങ്ങളെ ഈമാനി പരീക്ഷിക്കല്ല റഹ്മാനെ. വലിയ രോഗങ്ങൾ തന്ന്, ക്യാൻസറുകൾ പോലത്തെ രോഗങ്ങൾ തന്ന്, ഡയാലിസിസ് ചെയ്യേണ്ട രോഗങ്ങൾ തന്ന്, കിടപ്പിലായി കിടക്കേണ്ട രോഗങ്ങൾ തന്ന് നീ പരീക്ഷിക്കല്ല റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളുടെ ശരീരത്തിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും മാരകമായ രോഗങ്ങളുണ്ടെങ്കിൽ അല്ലാ ഒക്കെ നീ അത് കാറുകൊണ്ട് ബർക്കത്ത് കൊണ്ട് നീ നശിപ്പിക്കണം അല്ലാ. വിവാഹം ശരിയായി കിട്ടാനും അല്ലാഹുവേ
മറ്റു ഒന്ന് രണ്ട് പേരുകൾ അതുപോലെ പറഞ്ഞവരുണ്ട് അല്ലാ. അവരുടെ എല്ലാവരുടെയും മുറാദുകളൊക്കെ നീ ഹസിലാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അനുയോജ്യമായ ഇണകളെ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. അനുയോജ്യമായത് നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കള് അല്ലാഹുവേ ആഫിയത്തുള്ള ദീർഘായുസ്സ് നീ നൽകണേ അല്ലാ. പലവരും കിടപ്പിലാണ്, കാര്യങ്ങളൊക്കെ നിറവേറ്റാൻ പൈപ്പിട്ടവരുണ്ട് അല്ലാഹുവേ. എത്രയും പെട്ടെന്ന് നീ ശിഫ നൽകണം റഹ്മാനെ. രോഗശൈലിയിൽ കിടക്കുന്ന പ്രിയപ്പെട്ട ഞങ്ങളുടെ മാതാപിതാക്കൾ പലവരും അല്ലാഹുവേ, നീ പൂർണ്ണ ആരോഗ്യം നൽകണ റഹ്മാനെ. ഉണക്ക കാര്യങ്ങൾ സ്വന്തമായി ചെയ്യാനുള്ള ആരോഗ്യ ആഫിയത്ത് നീ നൽകണ റഹ്മാനെ. പലവരും ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട്. രോഗികൾക്ക് നീ ശിഫ നൽകണ റഹ്മാനെ. ആക്സിഡന്റ് പറ്റി കിടക്കുന്നവരുണ്ടല്ലാ, നീ ശിഫ നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്കൊരാൾക്കും അത്തരം വലിയ രോഗങ്ങൾ, മാരകമായ രോഗങ്ങൾ തന്ന് ഞങ്ങൾക്കോ ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്കോ ഇതിനു വേണ്ടി സഹകരിക്കുന്നവരിലേക്ക് ഷെയർ ചെയ്യുന്നവര്, പ്രോത്സാഹനങ്ങൾ നൽകിയവര് അല്ലാഹുവേ, പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും റബ്ബേ നീ കാക്കണം അല്ലാ. ഓപ്പറേഷൻ ചെയ്യേണ്ട രോഗങ്ങൾ നീ നൽകല്ല അല്ലാ. ശരീരത്തിൽ കത്തിവെക്കേണ്ട രോഗങ്ങൾ നീ നൽകല്ല അല്ലാ. എല്ലാവിധ ആഫത്തുകളിൽ നിന്ന്, മുസീബത്തുകളിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും റബ്ബേ നീ കാക്കണേ അല്ലാ. അപകട മരണങ്ങൾ അറിയിച്ചവരുണ്ടല്ലാ, നീ പുറത്തു കൊടുക്കണേ അല്ലാ. അവരെ നീ സന്തോഷമാക്കണേ അല്ലാ. ങ്ങളിൽ പലവരും ജോലി ചെയ്യുന്ന വാഹനത്തിൽ ജോലി ചെയ്യുന്നവരുണ്ട്, വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരുണ്ട്. അല്ലാഹുവേ, അപകടത്തിലും നീ പെടുത്തല്ല റബ്ബേ. നിന്റെ പൂർണ്ണ കാവൽ നൽകണ റഹ്മാനെ. പെട്ടെന്നുള്ള മരണം ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാഹുവേ, വീട്ടാൻ ഒരു നിർവാഹവുമില്ലാതെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നവരുണ്ട്. ഖൈറായ ഫതഹ് നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. നിന്റെ ഖജനാവ് എത്രയോ വലുതാണ് അല്ലാഹുവേ. കടങ്ങൾ വീട്ടാനുള്ള ഖൈറായ ഫതഹുകളൊക്കെ നീ തുറന്നു കൊടുക്കണേ അല്ലാ. മറ്റുള്ളവരുടെ മുന്നിൽ തല കുനിക്കേണ്ട അവസ്ഥ നീ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, നീ ക്ഷമ നൽകണം റഹ്മാനെ. മനസ്സമാധാനം നൽകണം റഹ്മാനെ. മരിക്കുന്നതിന് മുമ്പ് റബ്ബേ, ഹബീബായ തങ്ങളെ ഒരു വട്ടമെങ്കിലും സ്വപ്നത്തിൽ കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം അല്ലാ. ഈ മജ്‌ലിസൊക്കെ അതിന്റെ ഒരു കാരണമാക്കി തരണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. ഈമാനുള്ള മരണം നൽകണേ റഹ്മാനെ. ഹബീബായ തങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗലുൽ കൗസർ വാങ്ങി കുടിക്കാൻ അവിടുത്തെ ശഫാഅത്ത് കിട്ടുന്ന വിഭാഗത്തില് ഞങ്ങളൊക്കെ റബ്ബേ നീ ഉൾപ്പെടുത്തണ റഹ്മാനെ. മഹ്ശറാബില് അർശിന്റെ തണൽ കിട്ടുന്ന വിഭാഗത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ, നീ ഉൾപ്പെടുത്തണേ അല്ലാ. സിറാത്ത് പാലം വിട്ടുകടന്ന് സ്വർഗത്തിലെത്തുന്ന നിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തില് അല്ലാ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. മക്കളുടെ സ്വഭാവം മോശമായി പറഞ്ഞവരുണ്ട് അല്ലാഹുവേ, ഞങ്ങളൊക്കെ മക്കളുടെ സ്വഭാവം നീ നന്നാക്കി തരണേ അല്ലാ. ധാരാളം കരസ്ഥമാക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഇരുലോകത്തും ദുനിയാവിലും ആഖിറത്തിലും അല്ലാ ഞങ്ങളുടെ കണ്ണിന് കുളിർമയേകുന്ന മക്കളാക്കി തരണം അല്ലാ. അഭിമാനം നഷ്ടപ്പെടുത്തുന്ന മക്കളാക്കല്ല റബ്ബേ. അല്ലാഹു, എന്തെങ്കിലും ചീത്ത കൂട്ടുകെട്ടുകളിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലാഹുന്ന് മാറി നിൽക്കാൻ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, നല്ല മക്കളാക്കി തരണേ അല്ലാ. നല്ല ബുദ്ധി നൽകണേ അല്ലാ. ഓർമ്മ ശക്തി നൽകണേ അല്ലാ. പരീക്ഷകളിലൊക്കെ ഞങ്ങളുടെയും പലവരുടെയും പരീക്ഷയിലൊക്കെ റബ്ബേ നീ ഉന്നത വിജയം നൽകണം റഹ്മാനെ. ഉപകരിക്കുന്ന ഇൽമുകൾ ധാരാളം കരസ്ഥമാക്കാൻ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജോലിയിലെ, ഇൽമിലെ, കുടുംബ ജീവിതത്തിലെ, സമയങ്ങളിലെ, ദാമ്പത്യ ജീവിതത്തിലെ, ബിസിനസ്സിലെ, സമ്പത്തിലെ,
വീടുകളിലെ സർവ്വതിലും റബ്ബേ നീ ഖൈറും ബറക്കത്തും നീ ഏറ്റി തരണം റഹ്മാനെ. ഖൈറും ബറക്കത്തും നീ ഏറ്റി തരണേ അല്ലാഹ്. അല്ലാഹുവേ, പങ്കെടുത്ത മുഴുവൻ ആളുകളുടെയും മുറാദുകളൊക്കെ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്. പറയാൻ പറ്റുന്നതും പറയാൻ പറ്റാത്തതുമായ ഒരുപാട് വിഷമങ്ങളിലൂടെ കടന്നു പോകുന്നവര് അല്ലാഹുവയുടെ നാടും വീടും സ്ഥലവും പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും എല്ലാം കാണുന്ന രാജാതിരാജനായ അല്ലാഹ്, എല്ലാം നീ മാറ്റി സങ്കടങ്ങൾ നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. കൂട്ടുകാരൻ്റെ വൈഫിനെ എന്തെന്നറിയാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് എന്താണെന്നറിയാതെ എന്താന്ന് മനസ്സിലായില്ല. എന്തായാലും അല്ലാഹു സുബ്ഹാനഹു ഖൈറായ ഫതഹ് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم. അല്ലാഹു സുബ്ഹാനഹു വ തആല മജ്‌ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഇതിനു വേണ്ടി സഹകരിച്ചവര്, സമയം കണ്ടെത്തിയവര്, ചെലവഴിച്ച സമയം, ആരോഗ്യം, സമ്പത്ത്, ലൈക്ക് ചെയ്തത്, ഷെയർ ചെയ്തത്, പ്രോത്സാഹനങ്ങൾ നൽകിയത് എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. സ്വാലിഹായ അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അവരിൽ നിന്ന് ആരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവർ നൽകിയ ഓരോ പ്രവർത്തനങ്ങളും, ലൈക്കാണെങ്കിലും ഷെയർ ചെയ്തതാണെങ്കിലും പ്രോത്സാഹനങ്ങൾ നൽകിയതാണെങ്കിലും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ഒക്കെ മിസ്ല് സവാബ് നൽകുമാറാകട്ടെ. ഖബർ സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഉസീകും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.